വിഭവ സമ്പത്തുള്ള ഒരു മുതിർന്ന നേതാവിന് അറിയാമല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എവിടുന്നെല്ലാം പിന്തുണ കിട്ടുമോ ആ പിന്തുണയെല്ലാം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അതിന് പാർട്ടിക്കകത്ത് താങ്കൾക്കൊരു പിന്തുണ കിട്ടിയില്ലേ ആ അഭിപ്രായത്തിന്? പാർട്ടിക്കകത്ത് പിന്തുണ കിട്ടിയല്ലോ, പാർട്ടിക്കകത്ത് പിന്തുണ കിട്ടാണ്ടെന്താ? പാർട്ടിക്കകത്ത് പിന്തുണ കിട്ടി, പക്ഷേ പ്രതിപക്ഷ നേതാവും അദ്ദേഹവും തമ്മിൽ ഇത്തിരി തെറ്റി പിശകായി. ആ തെറ്റലിൽ അത് ഒരു ഒരു വീഴ്ച വന്നുപോയി. അത് വേണ്ടായിരുന്നു എന്നാണോ? വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം, അല്ലേ? അതിനുള്ള നട്ടലില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വിവാദത്തിനും ഇല്ല നമ്മൾ, അതുകൊണ്ടാണ്. ഇവിടെ വിവാദമൊന്നുമില്ല, ഇവിടെ വിവാദമൊന്നുമില്ല. ഞാനും പ്രതിപക്ഷ നേതാവും തന്നെയാണ് ഇലക്ഷൻ രംഗത്തുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവും ഇല്ല നമ്മൾ തമ്മിൽ. എസ് കെ ആർ ഗോപികൃഷ്ണൻ തുടരുന്നുണ്ട്. ഗോപി, ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ ജോസഫ് വാഴക്കിനെ നമ്മൾ പി സി ആറിൽ നിന്ന് കണക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴും അതേ നിലപാട് ആവർത്തിക്കുന്നു, ഈ വിഷയത്തിൽ തൽക്കാലം ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. എന്തായാലും ആ ഇപ്പോൾ രണ്ടാമത് നമ്മൾ കണ്ടപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെടുന്നു, കൃത്യമായി സുധാകരന് അതിലൊരു ഭിന്നാഭിപ്രായമുണ്ട്. അത് മുഖം മാറ്റി തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞതും, എൻ്റെ പക്ഷം അത് തന്നെയാണ്, അത് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം എന്ന് കൃത്യതയോടു കൂടി പറയുന്നു. അപ്പോൾ ഇത് യു ഡി എഫ് ക്യാമ്പിലും കോൺഗ്രസിലും ഉണ്ടാക്കുന്ന തുടർച്ചലനങ്ങൾ എന്തായിരിക്കും? കാരണം ഇത് രാഷ്ട്രീയമായി തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അത് കോൺഗ്രസിന് ജയിച്ചേ മതിയാവും. സർക്കാരിനെതിരെയുള്ളവരുടെ സമരങ്ങളും ഒക്കെ തന്നെ അതിനൊരു ബലം പകരുന്നതായിരിക്കും ഒരു പക്ഷേ ഇതിലുള്ള ജയം. പക്ഷേ അത് അണികളും പ്രവർത്തകരും എല്ലാം കാണുന്നു. നേരത്തെ കെ പി സി സി നേതൃത്വം തന്നെ പറഞ്ഞു അഭിപ്രായ ഭിന്നതകൾ പാടില്ല, ഒരിക്കലും അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞ അതേ നേതൃത്വം തന്നെ രണ്ട് തട്ടിലാവുന്നു, അതും പി വി അൻവർ എന്ന് പറയുന്ന ഒരാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അത് എങ്ങനെയായിരിക്കും യു ഡി എഫ് ക്യാമ്പിലും കോൺഗ്രസിലും ഇനി ചർച്ചയാവുക? ഗോപി, പ്രജിൻ, നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള ആഭ്യന്തരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പൊട്ടിത്തെറികളും, അതിൻ്റെ ആദ്യ പാഠം അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ചാപ്റ്റർ നമ്മൾ കണ്ടത് പാലക്കാടാണ്. ഡോക്ടർ പി സരീൻ പരസ്യമായി രംഗത്ത് വരുന്നു, അതിനുശേഷം യൂത്ത് കോൺഗ്രസ് നേതാവ് മത്സരിക്കാൻ സ്വതന്ത്രനായി മത്സരിക്കാൻ രംഗത്ത് വരുന്നു. പാർട്ടിക്കകത്ത് മുതിർന്ന നേതാക്കളുടെ ഇടപെടലുകൾ സംബന്ധിച്ചും അവരുടെ നിലപാടുകൾ സംബന്ധിച്ചുമൊക്കെ പലർക്കും അഭിപ്രായ ഭിന്നതകളുണ്ട്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നതിലുള്ള അതൃപ്തിയൊക്കെ പ്രകടിപ്പിച്ചു ാണ് ഡോക്ടർ പി സരീനെ പോലുള്ളവർ പുറത്തേക്ക് വന്നത്. അങ്ങനെ ഒരു വിമത ശല്യം, അതല്ലെങ്കിൽ പാർട്ടിക്കകത്ത് തന്നെ ചിലരുടെ ഭിന്നതയുടെ സ്വരങ്ങളൊക്കെ കോൺഗ്രസിനകത്ത് നിന്ന് പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് ഈ അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിലുള്ള പാർട്ടിക്കകത്തെ രണ്ട് അഭിപ്രായങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും ഒരു ഘട്ടത്തിൽ പുറത്തു വന്നത്. ഞാൻ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന എ സി സി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുമായി സംസാരിച്ചപ്പോൾ ഈ വിഷയം ഞാൻ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ അന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞത് ഇരു നേതാക്കളെയും കണ്ട് ഈ കാര്യത്തിൽ വ്യക്തതയുള്ളൊരു നിലപാട് സ്വീകരിക്കുമെന്നാണ്. അതായത് പാർട്ടിക്കകത്ത് ഇന്നിപ്പോൾ കെ സുധാകരൻ സമ്മതിച്ചതുപോലെ അന്നും കെ സുധാകരൻ വി ഡി സതീശനും തമ്മിൽ പി വി അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ ശക്തമായ രണ്ട് അഭിപ്രായങ്ങളിൽ രണ്ട് ധ്രുവങ്ങളിൽ നിന്നുണ്ടായിരുന്നു എന്ന് കോൺഗ്രസിന്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന എ സി സി ജനറൽ സെക്രട്ടറി തന്നെ പരോക്ഷമായി അന്ന് സമ്മതിച്ചതാണ്. അതുകൊണ്ടാണ് സുധാകരൻ ജിയുമായും സതീശൻ ജിയുമായും ഞാൻ സംസാരിച്ചിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുമെന്ന് അന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ട് ആ ചാപ്റ്റർ എന്നേക്കുമായി ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും ദീപാദാസ് മുൻഷി സംസാരിച്ചപ്പോൾ പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, പി വി അൻവറുമായുള്ള ഒരു സഹകരണം വേണ്ട, അൻവർ അൻവറിന്റെ വഴിക്കും കോൺഗ്രസ് കോൺഗ്രസിന്റെ വഴിക്കും പോകുമെന്ന്. അങ്ങനെ ആ വിഷയം അവിടെ അവസാനിച്ച ശേഷമാണ് ഇപ്പോൾ പിന്നീട് ഈ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല കെ സുധാകരൻ പറഞ്ഞത് തനിക്ക് ഈ ഒരു നിലപാടുണ്ടെന്നും ആ നിലപാടിൽ താൻ ഇപ്പോഴും ഉണ്ടെന്നും അങ്ങനെ സഹകരിപ്പിക്കേണ്ടതായിരുന്നു, ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് ശരിയായില്ല, അൻവറും വി ഡി സതീശനും തമ്മിൽ തെറ്റിയതാണ്, ആ പിശകാണ്, ആ കശപിശയാണ് യഥാർത്ഥത്തിൽ ഈ സഹകരണത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കിയതെന്നാണ്. പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ യു ഡി എഫിനകത്തും കോൺഗ്രസിനകത്തും ഉണ്ടാകാൻ പാകത്തിലുള്ളതാണ് കെ സുധാകരന്റെ ഇന്നത്തെ ഈ കാര്യങ്ങളെന്ന് നമുക്ക് പറയാം. പക്ഷേ അദ്ദേഹം ആ അഭിമുഖത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വിവാദങ്ങൾക്കൊന്നും ഇടയില്ല, കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാനും പ്രതിപക്ഷ നേതാവും രണ്ടറ്റത്തല്ല നിൽക്കുന്നത്, ഞങ്ങൾ ഒറ്റക്കെട്ടായാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ്. അതേസമയം തന്നെ കെ പി സി സി അധ്യക്ഷ പദവിയിലിരിക്കുന്ന കെ സുധാകരൻ തനിക്ക് വ്യക്തമായൊരു നിലപാടും കാഴ്ചപ്പാടും അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെന്നും ആ കാഴ്ചപ്പാടും അഭിപ്രായവും താൻ പറഞ്ഞിട്ടുണ്ടെന്നും ആ അഭിപ്രായത്തിൽ മാറ്റം വരുത്താൻ താൻ തയ്യാറായിട്ടില്ല എന്നുമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് കോൺഗ്രസിനകത്തെ ആഭ്യന്തര തർക്കങ്ങളിലേക്കും അതോടൊപ്പം തന്നെ യു ഡി എഫിനകത്ത് ഒരുപക്ഷെ അസ്വസ്ഥതകളിലേക്കും അല്ലെങ്കിൽ അത്തരം കൂടിയാലോചനകളിലേക്കും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തേണ്ടിയിരുന്നോ കെ സുധാകരൻ എന്ന തലത്തിലേക്കുമൊക്കെ ഈ വിവാദമായ പരാമർശങ്ങൾ ഒരുപക്ഷെ മാറിയേക്കാം. വിവാദങ്ങളെല്ലാം ഒഴിഞ്ഞു ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും അഭിപ്രായ ഭിന്നത സംസ്ഥാന നേതൃത്വത്തിനകത്ത് ഉണ്ടായിരുന്നു എന്ന് കെ പി സി സി അധ്യക്ഷൻ തുറന്ന് സമ്മതിക്കുന്നത് ഒരുപക്ഷെ കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് വേണം നമ്മൾ കരുതാൻ. പ്രജിൻ.
യെസ്, കെ ആർ ഗോപികൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. കെ സുധാകരന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. വളരെ കൃത്യമായി തന്നെ പി വി അൻവർ വിഷയത്തിൽ അതിൽ സഹകരിപ്പിക്കണമെന്നായിരുന്നു തൻ്റെ അഭിപ്രായമെന്ന് കെ സുധാകരൻ വ്യക്തമാക്കുന്നു. പ്രതിപക്ഷ നേതാവുമായി ഉണ്ടാക്കിയ തെറ്റൽ അത് വേണ്ടിയിരുന്നില്ല എന്നുകൂടിയാണ് ഇപ്പോൾ കെ സുധാകരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് വലിയ രാഷ്ട്രീയ അലയൊലികൾ ഉണ്ടാക്കും ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ എന്ന കാര്യവും വ്യക്തമാണ്.